ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗോതമ്പപ്പൊടി വെച്ചിട്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കുക, ഒരു 5 മിനിറ്റ് മതി. അപ്പോൾ നമുക്ക് തുടങ്ങാം. അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു കപ്പ് ഗോതമ്പപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, ഒരു മുട്ട, ഇനി ഇതിലേക്ക് അല്പം തേങ്ങ കുറച്ച് അധികം എടുത്താലും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ എത്ര കൂടുതൽ എടുക്കണം അത്രയും ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിലൂടെ നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അധികം വെള്ളമൊന്നും വേണ്ട. നന്നായിട്ട് മിക്സ് ചെയ്യാം. ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളമൊക്കെ മതിയാവും. ഇനി ചൂടായ എണ്ണയിലേക്ക് ഇതിങ്ങനെ ഓരോന്ന് സ്പൂൺ കൊണ്ട് കോരിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ കുക്കാവും ഇത്. ഇതാ പെട്ടെന്ന് തന്നെ കുക്കായി വന്നിട്ടുണ്ട്. മുട്ടയൊക്കെ ചേർത്തുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും ഇത്. അപ്പോൾ ഇതാ കുക്കായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മാറ്റാം. അപ്പോൾ അതാ നമ്മുടെ സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. ഒന്ന് ചൂടൊക്കെ ആറിയിട്ട് കഴിക്കുന്നതാവും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, താങ്ക് യു.